ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ ഈസ്റ്റ് ആഫ്രിക്കയിൽ കാണുന്ന ഒരു പക്ഷിയെ പരിചയപ്പെടുത്താവേ. ഷൂബിൽ എന്ന ഈ പക്ഷിയുടെ പേര്. ഏകദേശം 5 അടി നീളമുണ്ട്. ഞങ്ങളുടെ ഈ ഫ്ലാറ്റിന് ഇതുവഴി പറന്ന് നടക്കുവേ. ഇതിപ്പോൾ വേസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്ന് നിന്നപ്പോഴത്തേക്ക് ഞാൻ എടുത്തതാണേ. ഇത് ഉഗാണ്ടയിൽ ധാരാളം കാണുന്ന ഒരു പക്ഷിയാണ്. ആരും ഉപദ്രവിക്കത്തൊന്നുമില്ല. ഇങ്ങനെ ഇതുവഴിയൊക്കെ നടക്കും. പകലും വൈകിട്ടും എല്ലാം ഉണ്ടാവും. ഞാൻ ഓർത്ത് ഇത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. കൂടുതൽ ആഫ്രിക്കൻ വിശേഷങ്ങൾ അറിയുവാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.